വേപ്പൂർ കോസ്റ്റൽ ഇൻസ്പെക്ടർ പി ആർ സുനുവിനെതിരായ അച്ചടക്ക നടപടികൾ പുനഃപരിശോധിക്കണമെന്ന് ഡി ജി പി. 15 പ്രാവശ്യം വകുപ്പ് തല അച്ചടക്ക നടപടി നേരിട്ടിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് സുനു. ബലാത്സംഗം ഉൾപ്പെടെ 6 ക്രിമിനൽ കേസിലും പ്രതിയാണ്. നിലവിൽ അവസാനിപ്പിച്ച കേസ് ഉൾപ്പെടെ പുനഃപരിശോധിക്കണമെന്ന് ഡി ജി പി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കെ അരുൺകുമാർ ചേരുന്നു. അരുൺ, എന്തൊക്കെയാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ? അടുത്തത് തൃപ്തികരം പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് ബേപ്പൂർ കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായിരുന്ന സുനുവിനെതിരെ ആരോപണം ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് മുമ്പ് ബലാത്സംഗ കേസിൽ പ്രതിയായി ഇപ്പോൾ കുറ്റപത്രം നൽകി നിൽക്കുന്ന സുനു നിരവധി കേസുകളിൽ പ്രതിയും അതുപോലെ തന്നെ ആരോപണ വിധേയനുമായുള്ള ഉദ്യോഗസ്ഥൻ ഇപ്പോഴും സർവീസിൽ തുടരുന്നത് വലിയ ആക്ഷേപങ്ങൾക്ക് ഇടവച്ച സാഹചര്യത്തിലാണ് ഒടുവിൽ ഡി ജി പി ഇക്കാര്യത്തിൽ ഇടപെടുന്നത്. 15 പ്രാവശ്യം വകുപ്പ് തല നടപടി നേടുകയും ചെറുതും വലുതുമായുള്ള ശിക്ഷാ നടപടികൾ വകുപ്പിനുള്ളിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് സുനു. പക്ഷേ നേരത്തെ അവസാനിപ്പിച്ച അന്വേഷണം നടത്തി അവസാനിപ്പിച്ച കേസുകൾ പുതിയ സാഹചര്യത്തിൽ പുനഃപരിശോധിക്കണമെങ്കിൽ അത് സർക്കാരിന് മാത്രമേ കഴിയുകയുള്ളൂ. അത് ആ സാഹചര്യത്തിൽ നേരത്തെ പരിശോധിച്ച് അവസാനിപ്പിച്ച കേസുകൾ വീണ്ടും ആരോപണ വിധേയനായ പശ്ചാത്തലത്തിൽ ഇക്കാര്യങ്ങൾ പുനഃപരിശോധിക്കുകയും ഈ ഉദ്യോഗസ്ഥനെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡി ജി പി ആഭ്യന്തര സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സർക്കാരിന് മാത്രമേ ഇതിന് പുനഃപരിശോധിക്കാനുള്ള അധികാരമുള്ളൂ. ഈ പുനഃപരിശോധനയിൽ ഈ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥന്റെ മറുപടി കൂടി വാങ്ങിച്ച് വിശദീകരണം കൂടി വാങ്ങിച്ചിട്ട് സർക്കാരിനെ പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കാം, അല്ലെങ്കിൽ തരം താഴ്ത്താം, അല്ലെങ്കിൽ ഇംഗ്രീവിന് കട്ട് ചെയ്യാം. അങ്ങനെ വിവിധ തരത്തിലുള്ള നടപടികൾ സർക്കാരിന് സ്വീകരിക്കാവുന്നതാണ്. ആഭ്യന്തര സെക്രട്ടറിയാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത്. ശരി, കെ അരുൺകുമാർ വിശദാംശങ്ങൾ നൽകിയത്.